السلام عليكم ورحمة الله وبركاته. ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്, ഉസ്താദെ എല്ലാത്തിനും പരിഹാരമുള്ള ദിക്ർ ഏതാണ്? കടം വീടാനും ഉദ്ദേശങ്ങൾ ഹാസിലാകാനും വിവാഹം പെട്ടെന്ന് ശരിയാകാനും ജോലി കിട്ടാനും മക്കളുണ്ടാകാനും വീടുണ്ടാകാനും ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാനും വിഷമങ്ങൾ ടെൻഷനുകൾ മാറാനും അങ്ങനെ എണ്ണിയാൽ തീരാത്ത ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും നിരന്തരമായി കമന്റിലൂടെയും അല്ലാതെയും അറിയിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ, അതെല്ലാം ആ ഉദ്ദേശങ്ങൾ ഹാസിലാകാന് മുറാദ് ഹാസിലാകാന് വിഷമങ്ങൾ മാറാൻ എല്ലാത്തിനും പരിഹാരമുള്ള അത്ഭുത ദിക്ര ഏതാണ്? ഏത് സാധാരണക്കാർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ദിക്റുകൾ ചൊല്ലാൻ അറിയാത്തവർക്കും മദ്രസയിൽ പോകാത്തവർക്കും ഖുർആൻ ഓതാൻ പറ്റാത്ത സമയത്തും പറ്റാത്തവർക്കും പഠിക്കാത്തവർക്കും ചൊല്ലാൻ പറ്റിയ എളുപ്പമുള്ള ഈസിയുള്ള ദിക്ര ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത് മല്ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാകൂല. എല്ലാവിധ കുടുക്കിൽ നിന്ന് കുടിസിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. അവൻ ആഗ്രഹിക്കാത്ത വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അല്ലാഹു സമ്പത്ത് നൽകും, റിസ്ക് നൽകും, ഐശ്വര്യം നൽകും, പണം നൽകും. ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു അത്ഭുത മരുന്നാണ്, ആത്മീയ മരുന്നാണ് ഇസ്തിഗ്ഫാർ. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തിനോട് ഉമ്മത്തിനോട് പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, നിങ്ങൾക്കെല്ലാം അല്ലാഹു നൽകും. സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, മക്കളെ നൽകും, തോട്ടങ്ങൾ നൽകും, നദികൾ നൽകും, എല്ലാം നൽകും. മഹന്മാരൊക്കെയും ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം പറഞ്ഞു വന്നാൽ അവർക്കൊക്കെയും ഇസ്തിഗ്ഫാർ ചൊല്ലാനാണ് അവർക്ക് പരിഹാരമായി പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പൊ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. ഏത് സാധാരണക്കാർക്ക് ഖുർആന് ഓതാൻ പറ്റാത്ത സമയത്തും അറിയാത്തവർക്കും മദ്രസ പഠിക്കാത്തവർക്കും എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും വയസ്സുള്ള ആളുകൾക്കും എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഈസിയായി ചൊല്ലാൻ പറ്റിയ ഒരു അത്ഭുത ദിക്റാണ് ഇസ്തിഗ്ഫാർ. നമുക്ക് ഈ മഹത്തായ മജ്ലിസിൽ അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹി അല്ലദീ ചൊല്ലി ദുആ ചെയ്യാം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്ലിസായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فَقُلْتُ اسْتَغْفِرُوا رَبَّكُمْ إِنَّهُ كَانَ غَفَّارًا. اسْتَغْفِرُوا اللَّهَ الْعَظِيمَ. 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 استغفر الله العظيم. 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 استغفر الله العظيم.
استغفر الله العظيم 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 استغفر الله العظيم
നമ്മുടെ മജ്‌ലിസ് അല്ലാഹു കബൂല് ചെയ്യട്ടെ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ദിക്റുകൾ ചൊല്ലിയ സ്വലാത്തുകൾ ചൊല്ലിയ എല്ലാ ആളുകൾക്കും റബ്ബ് സുബ്ഹാനഹു തആല അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകട്ടെ. ഓരോരുത്തരുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അല്ലാഹു ഈ മജ്‌ലിസിന്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ വർക്കത്തുകൊണ്ട് അല്ലാഹു എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കട്ടെ. എല്ലാ ഓരോരുത്തരുടെ മനസ്സുകളിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആയിലേക്ക് കടക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك رحمنا يا الله رحيما يا الله غفورا يا الله غفارا يا الله ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ചൊല്ലിയ സ്വലാത്തുകളും ദിക്റുകളും ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് ചൊല്ലിയ സ്വലാത്തിൻ്റെയും ദിക്റിൻ്റെയും ബർക്കത്ത് കൊണ്ട് പടച്ചവനേ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സംഭവിച്ചു പോയ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾ ദോഷങ്ങൾ പാപങ്ങൾ പടച്ചവനെ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാഫ് നൽകണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാഗ് നൽകല്ലേ അല്ലാ. മുസീബത്ത് ഇറക്കല്ലേ അല്ലാ. മാരകമായ രോഗം നൽകല്ലേ അല്ലാ. അപകടങ്ങൾ നൽകല്ലേ അല്ലാ. ദുരന്തങ്ങൾ നൽകല്ലേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ നൽകല്ലേ അല്ലാ. ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. സാമ്പത്തിക മാന്ദ്യം നൽകല്ലേ അല്ലാ. പടച്ചവനെ തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാ. പടച്ചവനെ ഈ മജ്‌ലിസിൽ ഒരുമിച്ചുകൂടി ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിയാണ് അവർ മജ്‌ലിസിൽ പങ്കെടുത്തത്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതെല്ലാം മജ്‌ലിസിന്റെ ഹക്ക് ജാഗ് ബർക്കത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. ഓരോരുത്തരുടെ മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്. അതെല്ലാം പടച്ചവനേ ഈ മജ്‌ലിസിന്റെ ബർക്കത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ ജോലികളിലെ ഞങ്ങളുടെ കച്ചവടങ്ങളിലെ ഞങ്ങളുടെ ബിസിനസ്സുകളിലെ ഞങ്ങളുടെ കൃഷികളിലെ ഞങ്ങളുടെ തോട്ടങ്ങളിലെ ഞങ്ങളുടെ വീടുകളിലെ ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിലെ മാതാപിതാക്കളിൽ ജ്യേഷ്ഠാനുജന്മാർ സഹോദര സഹോദരിമാര് ഞങ്ങളുടെ വാഹനങ്ങളിൽ യാത്രകളിൽ ഞങ്ങളുടെ ഇൽമുകളിൽ ഞങ്ങളുടെ അർക്കാത് സക്കനാത് ഫാരാക്വാരുകളിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ, വലിയ സന്തോഷം നൽകണേ അല്ലാ, വലിയ ഇസ്സത്ത് നൽകണേ അല്ലാ, വലിയ സന്തോഷം നൽകണേ അല്ലാ, വലിയ സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും അതുപോലെ തന്നെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുമിച്ച് കൂടി ഒരുപാട് സഹോദരങ്ങളുടെ സഹോദരിമാരുടെ കുടുംബങ്ങളിൽ വേണ്ടപ്പെട്ടവരിൽ ഒരുപാട് ആളുകളെ രോഗികളാണ്. പല ജാതി രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ശാരീരികവും മാനസികവും പൈശാചികവുമായ പല പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവനെ എല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ, പൂർണമായ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ രോഗം നൽകല്ലേ അല്ലാ, കീറി മുറിക്കുന്ന രോഗം നൽകല്ലേ അല്ലാ, ഞങ്ങളെ നീ പെട്ടെന്ന് രോഗികളാക്കല്ലേ അല്ലാ, ഞങ്ങളെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും നീ ക്യാൻസർ നൽകല്ലേ അല്ലാ, ക്യാൻസറിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണേ അല്ലാ, നിങ്ങളെ മാതാപിതാക്കളെ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ, നിങ്ങളെ ഭാര്യ മക്കളെ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ, ഞങ്ങളെ കൂട്ടുകുടുംബത്തെ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദന്മാരെ ശിഷ്യന്മാരെ നീ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ നീ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ചുകൂടിയ സർവ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും നീ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ. ക്യാൻസർ രോഗികളായ ഒരുപാട് സഹോദരങ്ങള് സഹോദരിമാര് വലിയ പ്രയാസത്തിലാണ്. പടച്ചവനെ ഈ ദിവസത്തിന്റെ വർക്കത്ത് കൊണ്ട് ഈ മഹത്തായ മജ്ലിസിന്റെ വർക്കത്ത് കൊണ്ട് അവർക്ക് നീ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. അറ്റാക്ക് ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ, ഞങ്ങളെ ഹാർട്ടിനൊരു ബ്ലോക്കും നീ നൽകല്ലേ അല്ലാ, ഞങ്ങളെ ഹാർട്ടിനൊരു തകരാറും നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ കിഡ്നിക്ക് സംഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായി പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. പടച്ചവനെ കാമിലായ ശിഫാ നൽകണേ അല്ലാ. ഡയാലിസിന് വിധേയമാക്കുന്ന കിഡ്നിയാക്കല്ലേ അല്ലാ. മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്രത്തിലെ കല്ല്, മൂത്രത്തിലെ പഴുപ്പ്, മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ. വയറ് സംബന്ധമായ സർവ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രഷറും പ്രമേയ ഷുഗറും നോർമലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളോ പുറത്തോ ഞങ്ങളറിയാത്ത രോഗങ്ങളുണ്ടെങ്കിൽ ഞങ്ങളറിയാത്ത രോഗാണുക്കളുണ്ടെങ്കിൽ പടച്ചവനെ ഈ സമയം ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ ബർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ ബർക്കത്തുകൊണ്ട് അതെല്ലാം നീ മായ്ച്ചു കളയണേ അല്ലാ. അതിനിക്ക് നീ കാമിലായ ആജിലായ പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ കലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. കുടുംബക്കാർക്ക് പ്രയാസമാകുന്ന ബുദ്ധിമുട്ടാകുന്ന ഒരു രോഗം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. എത്ര പെട്ടെന്ന് മരിച്ചിരുന്നുവെങ്കിൽ
എന്ന് കുടുംബക്കാർ ദുആ ചെയ്യുന്ന ഒരു രോഗവും ഒരു പ്രയാസവും നിങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. പഠിച്ചവരെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ മൈസുവിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗം നൽകല്ലേ അല്ലാ. പഠിച്ചവനെ ഞങ്ങളുടെ ശരീരങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ശരീരത്തിന്റെ പുറത്തുള്ള വേദനകളും ഇടക്കിടക്കുണ്ടാകുന്ന തലവേദന, കണ്ണ് വേദന, മൂക്ക് വേദന, ചെവി വേദന, പല്ല് വേദന, നെഞ്ഞ് വേദന, മുട്ട് വേദന, ഊരവേദന, ശരീരത്തിന്റെ പുറത്തും ഉള്ളിലുമുള്ള എല്ലാ വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ നീ ഹിഫ്ളു നൽകണേ അല്ലാ. ഒരു രോഗവും ഒരു പ്രയാസവും ഒരു ടെൻഷനും ഇല്ലാതെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കക്കണയല്ലാ. അപകട മരണങ്ങൾ കൂടിയ കാലമാണ്, ദുരന്തങ്ങൾ വർദ്ധിച്ച കാലമാണ്, കാലം സീബത്തുകൾ പെരുകെ വരുന്ന കാലത്താണ് ഞങ്ങളുള്ളത്. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാലം സീബത്തുകളിൽ നിന്നും ഞങ്ങളും നിങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ രക്ഷപ്പെടുത്തണയല്ലോ. നട റോട്ടിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ, അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ, പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാകുന്ന അപകട മരണങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നിന്റെ പ്രത്യേകമായ കാവൽ നൽകണേ അല്ലാ, സുരക്ഷ നൽകണേ അല്ലാ. ഞങ്ങളെ വാഹനങ്ങളിലും യാത്രകളിലും നിന്റെ പ്രത്യേകമായ ഹിഫ്ള നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നടു റോട്ടിൽ ഞങ്ങളെ നീ കുടുക്കല്ലേ അല്ലാ, നടു റോട്ടിൽ ഞങ്ങളെ നീ അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ, നടു റോട്ടിൽ ഞങ്ങളെ നീ മൗത്താക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കള് കൂട്ടുകുടുംബക്കാര് വേണ്ടപ്പെട്ടവര് യതീമാകുന്നവര് മരണം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ മക്കളെ യാചിക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ എത്തിക്കുന്നവര് മരണം ഒരു പ്രയാസം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ മരണം ഖൈറാകുന്ന സമയത്ത് കാബിലായ ഈമാനോട് കൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോട് കൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും ബാധ്യതകളും ഹക്കടപാടുകളും പൂർത്തീകരിച്ച് വസിയത്ത് വസിയത്ത് പറയേണ്ടവരോട് എല്ലാ വസിയത്തുകളും പറഞ്ഞ് റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂമുഖം കണ്ട് ആ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് നല്ല ദിവസത്തിൽ നല്ല മാസത്തിൽ നല്ല രാവിൽ മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്ത് നൽകണേ അല്ലാ. ചീത്ത മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പഠിച്ചവനെ വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, അവർക്ക് നീ ഖൈറായ നല്ല വീടുണ്ടാക്കി താമസിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, അല്ലാ എളുപ്പത്തിൽ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഒരു തടസ്സവും ഒരു മുടക്കവും നീ കൊടുക്കല്ലേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളെ നീ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും നീ കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാടിനും ദുനിയാവിനും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ തമ്മാ
കണ്ണാടികള കല്ലയല്ല റൗഡികള കല്ലയല്ല കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പെണ്ണിന്റെയും അടിമകള കല്ലയല്ല അഞ്ചു ഭക്ത നിസ്കാരമുള്ള നല്ല അനുസരണയുള്ള നല്ല ബുദ്ധിയുള്ള മക്കളാക്കണയല്ല ഞങ്ങളുടെ മക്കളുടെ പടരത്തിൽ നീ ഉയർച്ച നൽകണയല്ല പുരോഗതി നൽകണയല്ല പഠിക്കുന്ന എല്ലാ വിഷയങ്ങളിലും നല്ല ഉയർച്ച ഞങ്ങളുടെ മക്കൾക്ക് നീ കൊടുക്കണയല്ല സ്കൂളിലും മദ്രസയിലും ഉന്നത വിജയം ഞങ്ങളുടെ മക്കൾക്ക് നീ നൽകണയല്ല നല്ല ബുദ്ധിയുള്ള ഹൈഫുള്ള മക്കളാക്കണയല്ല മന്ദബുദ്ധികളായ ഒരുപാട് കുട്ടികളുണ്ട് അവർക്കൊക്കെയും നല്ല ബുദ്ധി കൊടുക്കണയല്ല എത്ര പഠിച്ചാലും എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറാത്ത എത്രയോ മക്കളുണ്ട് എത്രയോ മാതാപിതാക്കൾ മക്കളുടെ കാര്യത്തിൽ വലിയ പ്രയാസത്തിലാണ് ആ മക്കളെയെല്ലാം നീ നന്നാക്കി കൊടുക്കണയല്ല പരീക്ഷകൾ എഴുതി എല്ലാ മക്കൾക്കും നീ നല്ല വിജയം കൊടുക്കണയല്ല പഠിച്ചവനെ ജോലിക്ക് അന്വേഷിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് ഒരുപാട് മക്കളുണ്ട് അവർക്ക് ഹൈറായ നല്ല ജോലിയും അവർ പഠിച്ച നല്ല ജോലിയും നല്ല ശമ്പളവും നീ കൊടുക്കണയല്ല പഠിച്ചവനെ കടമുള്ള ഒരുപാട് ആളുകളുണ്ട് ഉസ്താദേ മജ്‌ലിസിൽ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിച്ചവരുണ്ട് ലക്ഷക്കണക്കായ കോടിക്കണക്കായ കടമുള്ളവരുണ്ട് വീടുണ്ടാക്കി കടമായവരുണ്ട് മക്കളെ കെട്ടിച്ച് മക്കളെ വിവാഹം ചെയ്ത് കടമായവരുണ്ട് ബിസിനസ് തകർന്ന് കടമായവരുണ്ട് കച്ചവടം തകർന്ന് കടമായവരുണ്ട് വീടെടുത്ത് കടമായവരുണ്ട് പല നിലക്കും കടമുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് എല്ലാവരുടെ കടങ്ങൾ വീട്ടാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണയല്ല പഠിച്ചവനെ കടം ബാക്കിയാക്കി ഞങ്ങളെ ഒരാളും കടം വീട്ടാതെ മരിപ്പിക്കല്ലയല്ലോ പഠിച്ചവനെ കടത്തോടുകൂടി സമാധാനം നഷ്ടപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ടുള്ളൊരു ജീവി ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലയല്ലോ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ഇസ്സത്തോടെയുള്ള ഒരു ജീവിതം പടച്ചവരെ ഞങ്ങൾക്ക് നീ നൽകണയല്ല ജോലിയില്ലാത്ത ഒരുപാട് ആളുകൾ നാട്ടിലും വിദേശത്തുണ്ടവർക്ക് ഹൈറായ നല്ല ജോലിയും നല്ല ശമ്പളവും നീ കൊടുക്കണയല്ല എളുപ്പമാക്കി കൊടുക്കണയല്ല പഠിച്ചവനെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണയല്ല ആവശ്യമായ സമ്പത്ത് ആവശ്യമായ പണം നിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സമയത്ത് നീ വാരിക്കോരി നൽകണയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലയല്ല ദാരിദ്ര്യം നൽകല്ലയല്ല ജീവിതത്തിലെല്ലാ കുടിസിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല പഠിച്ചവനെ ഞങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലും നീ ഫളിയത്താക്കല്ലയല്ല ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ നീ ഫളിയത്താക്കല്ലയല്ല ഞങ്ങളുടെ അസൂയക്കാരുടെ മുമ്പിൽ നീ ഫളിയത്താക്കല്ലയല്ല ഞങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലും നീ ഇസ്സത്തിലാക്കണയല്ല സഹരീങ്ങളെ സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല ആയിനീങ്ങളെ ആയിനുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല ഫത്തിനീങ്ങളെ ഫിത്തിനുകളിൽ നിന്ന് കാക്കണയല്ല ആസിദീങ്ങളെ അസദിൽ നിന്ന് കാക്കണയല്ല വാലിമീങ്ങളെ ദുൽമുകളിൽ നിന്ന് കാക്കണയല്ല കുഫാരീങ്ങളെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഷർറുകളിൽ നിന്നും ഞങ്ങളുടെ നാടുകളെയും കുടുംബത്തെയും എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണയല്ല ഞങ്ങളുടെ ശരീരത്തിലോ ഞങ്ങളുടെ ജോലികളിലോ കച്ചവടങ്ങളിലോ ബിസിനസ്സുകളിലോ കൃഷികളിലോ തോട്ടങ്ങളിലോ വാഹനങ്ങളിലോ വീടുകളിലോ ഭാര്യമക്കളിലോ കൂട്ടുകുടുംബത്തിലോ സിഹറുണ്ടെങ്കിൽ കണ്ണേറുണ്ടെങ്കിൽ ശൈത്വാനി തുറുഹാനി തുടക്കമുള്ള ഷർറുകൾ ഉണ്ടെങ്കിൽ ഈ സമയത്തതെല്ലാം നീ ബാത്തിലാക്കി തരണയല്ല അതെല്ലാം നീ മാറ്റി തരണയല്ല അടുത്തവനെ
മരിക്കുന്നതിന്റെ മുമ്പ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുവാനുള്ള വലിയ ഭാഗ്യം നൽകണേ അല്ലാ. പോയവർക്ക് വീണ്ടും പോകുവാനുള്ള വലിയ തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് ഞങ്ങളെ രണ്ട് കണ്ണുകൊണ്ട് മക്കയും മദീനയും മറ്റു സിയാറത്ത് കേന്ദ്രങ്ങളും സന്ദർശിക്കുവാനും കാണുവാനുമുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബിന്റെ ചാരത്ത് ചെന്ന് സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാ എന്ന് സ്വലാത്തു ചൊല്ലി പൊട്ടിക്കരഞ്ഞ് നമ്മുടെ എല്ലാ കാര്യങ്ങളും മുത്തു നബിയോട് ഹബീബിനോട് പറയുവാനുള്ള സൗഭാഗ്യം വലിയ ഭാഗ്യം തൗഫീഖ് ഞങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. പഠിച്ചവനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒരുപാട് ആളുകൾ ഈ അടുത്തായി മരണപ്പെട്ടു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല ആളുകളും ഇന്ന് കബറുകളിലാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പല ആളുകളും ഇന്ന് കബറുകളിലുണ്ട്. ഉസ്താദന്മാര് കബറുകളിലുണ്ട്. ഞങ്ങളെ സഹായിച്ച ഒരു ഭക്ഷണം നൽകി, ഒരു വസ്ത്രം നൽകി, അവരിന്ന് ആറടി മണ്ണിലാണ്. ഞങ്ങളുമായി അവര് വിട്ടുപിരിഞ്ഞ് അവരിന്ന് ആറടി മണ്ണിൽ അന്ത്യവിശ്രമത്തിലാണ്. പഠിച്ചവനെ നീ പുറത്തു കൊടുക്കണയല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണയല്ലാ. ഖബർ സ്വർഗമാക്കി കൊടുക്കണയല്ലാ. ബർസഖിയ ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കണയല്ലാ. സ്വർഗീയ കവാടം നീ തുറന്നു കൊടുക്കണയല്ലാ. സ്വർഗത്തിലെ ഭക്ഷണം, സ്വർഗത്തിലെ വസ്ത്രം, സ്വർഗത്തിലെ പാനീയം, സുഖങ്ങള് സൗകര്യങ്ങള് ഖയാമന്നാള് അവർക്ക് നീ നൽകിയാമെന്നാള് വരെ അവർക്ക് നീ നൽകണയല്ലാ. നാരകീയമായ എല്ലാ കവാടങ്ങളും നീ അടച്ചു കൊടുക്കണയല്ലാ. ഖബറിന്റെ ഇടുക്കിൽ നിന്നും ഫിത്നയിൽ നിന്നും മദാബിൽ നിന്നും അവരെ ഞങ്ങളെയും നീ കാത്തു രക്ഷിക്കണയല്ലാ. ആരും ആരും സഹായിക്കാനില്ലാതെ ഖബറിലും മഹ്ശറയിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ലാ. ഞങ്ങളെ നീ സഹായിക്കണയല്ലാ. ഞങ്ങളെ ദുആകളെ നീ കബൂലാക്കണയല്ലാ. ഞങ്ങളെ ദുആകളെ നീ സ്വീകരിക്കണയല്ലാ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്ലിസുകളിൽ പാവപ്പെട്ട സാധുക്കളായ ദോഷികളായ ഞങ്ങളുടെ ഈ മജ്ലിസിന് നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണയല്ലാ. എന്തുദ്ദേശം കരുതി ഈ മജ്ലിസിൽ പങ്കെടുത്തവരുണ്ടോ, ഒരുമിച്ചു കൂടിയവരുണ്ടോ, ദിക്റുകള് സ്വലാത്ത് ചൊല്ലിയവരുണ്ടോ? നീ ഹൈബാക്കി മടക്കല്ലയല്ലാ. നീ വെറുതെയാക്കല്ലയല്ലാ. നീ പെട്ടെന്നുള്ള ഇജാബത്ത് നൽകണയല്ലാ. പഠിച്ചവനെ ആര് കൈവിട്ടാലും റബ്ബാകുന്ന നീ ഞങ്ങളെ ഒരു സ്ഥലത്തും കൈവിടല്ലയല്ലാ. ദുന്യാവിലും ആഖിറത്തിലും നീ കൊടുക്കല്ലയല്ല. കള്ളക്കേസിൽ ഞങ്ങളെ നീ കൊടുക്കല്ലയല്ലാ. നാട്ടിലും വിദേശത്തും ജയിലുകളിൽ കഴിയുന്ന ഒരുപാട് നിരപരാധികളായ സഹോദരങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് നീ മോചനം കൊടുക്കണയല്ലാ. എത്രയും പെട്ടെന്ന് അവരെ നീ രക്ഷപ്പെടുത്തണയല്ലാ. എല്ലാ കേസിൽ നിന്നും അവരെ നീ മോചിപ്പിക്കണയല്ലാ. ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലയല്ലാ. ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ, ഞങ്ങളുടെ അസൂയ ക്കാരുടെ മുമ്പിൽ, ഞങ്ങൾക്ക് സിഹർ ചെയ്യുന്നവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് നീ വലിയ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യത്തിനും നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ വാക്കുകളിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ സമയങ്ങളിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ ആയുസ്സിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ പണത്തിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ മാതാപിതാക്കളിൽ, ഭാര്യ മക്കളിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിൽ നീ ബറക്കത്ത് നൽകണയല്ലാ. ഞങ്ങൾ ചെയ്യുന്ന സർവ്വ കാര്യങ്ങളിൽ നീ ബറക്കത്തും റഹ്മത്തും സന്തോഷവും ഇജ്ജത്തും നീ നൽകണയല്ലാ. ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണയല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം, തുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين وعلى ملائكتك المقربين أجمعين السلام عليكم.